സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ മാസങ്ങൾ മാത്രം അവശേഷിക്കെ പ്രതിപക്ഷ എം എൽ എ മാർക്കെതിരെ വ്യാപകമായ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യുകയാണ് എൽ ഡി എഫ് സർക്കാർ. എന്നാൽ ഇതിൽ കോൺഗ്രസ് എം എൽ എ മാരായ വി ഡി സതീശനും അൻവർ സാദിഖിനുമെതിരെ അന്വേഷണത്തിന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ വിജിലൻസിന് അനുമതി നൽകിയില്ല. അന്വേഷണത്തിന് പര്യാപ്തമായ തെളിവുകൾ പരാതിക്കാർക്ക് ഹാജരാക്കാനായില്ല എന്നാണ് വിലയിരുത്തലിന് ശേഷം അനുമതി അപേക്ഷ മടക്കിയത്. കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയാൽ വീണ്ടും പരിശോധിക്കാമെന്ന് സ്പീക്കർ ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചു. ബാർകോഴ വിവാദത്തിൽ ബിജു രമേശിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ വരെ വിജിലൻസ് അന്വേഷണത്തിന് അനുമതി നൽകിയ ശേഷമാണ് സ്പീക്കറുടെ ഈ മനമാറ്റം. വിജിലൻസ് അനുമതി നൽകുന്ന വിഷയം നിലവിൽ ഗവർണറുടെ പരിഗണനയിലാണ്. അതേസമയം വിജിലൻസ് ഡയറക്ടറെ വിളിച്ചു വരുത്തി കേസിന്റെ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഗവർണർ തീരുമാനിച്ചിരുന്നു. രാഷ്ട്രീയമായി വിജിലൻസിനെ ഉപയോഗിക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിനെ തുടർന്നായിരുന്നു ഗവർണറുടെ നടപടി. ഈ സാഹചര്യത്തിൽ ഗവർണർ വിജിലൻസിന് അന്വേഷണത്തിന് അനുമതി നിഷേധിക്കുകയാണ് എങ്കിൽ സർക്കാരിന് വലിയ തിരിച്ചടിയാകും. ഇതുകൂടി കണക്കിലെടുത്താണ് സ്പീക്കർ കൂടുതൽ എം എൽ എ മാർക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിന് അനുമതി നിഷേധിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വി ഡി സതീശൻ പറവൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിക്ക് ചട്ടങ്ങൾ മറികടന്ന വിദേശ സഹായം കൈപ്പറ്റി എന്നായിരുന്നു പരാതി. നേരത്തെ നൽകിയ പരാതി ആഭ്യന്തര വകുപ്പ് തന്നെ തള്ളിയിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കേസും അന്വേഷണവും പ്രധാന വിഷയമായി ഉയർന്നു തുടങ്ങിയപ്പോഴാണ് നേരത്തെയുള്ള അതേ പരാതിക്കാരൻ വിജിലൻസിനെ വീണ്ടും പരാതി നൽകിയത്. ഇതിന് അന്വേഷണം നടത്താൻ വിജിലൻസ് സ്പീക്കറുടെ അനുമതി തേടി. ചട്ടം ലംഘിച്ച് വിദേശ പണം വാങ്ങിയെന്ന് തെളിയിക്കാനുള്ള രേഖകളൊന്നും പരാതിക്കാരന് ഹാജരാക്കാനായില്ല എന്ന് സ്പീക്കർ വിലയിരുത്തി. ആലുവയിൽ പാലം നിർമ്മാണം വകവരുത്തിയ തുകയേക്കാളും വർദ്ധിച്ചാണ് പൂർത്തിയാക്കിയത് എന്നായിരുന്നു അൻവർ സാദിത്തിനെതിരെയുള്ള പരാതി. ചെലവ് അധികം വന്നത് എം എൽ എയുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് എന്നായിരുന്നു ആരോപണം. എന്നാൽ പാലം നിർമ്മാണത്തിന്റെ എസ്റ്റിമേറ്റ് പുതുക്കി എന്നതാണ് സ്പീക്കർ വിലയിരുത്തിയത്. മാത്രമല്ല ചെലവ് കൂടാൻ എം എൽ എയുടെ പങ്കാളിത്തം എന്താണ് എന്ന് വ്യക്തമാക്കാനും പരാതിക്കാരന് കഴിഞ്ഞിട്ടില്ല. പുനർജനി പദ്ധതിക്ക് വിദേശ സഹായം വാങ്ങിയെന്നതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണമെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. വിജിലൻസിന് പരാതി നൽകിയ അതേ പരാതിക്കാരനാണ് ഹൈക്കോടതിയെയും സമീപിച്ചത്. ഇത് കോടതി തള്ളി. അതേസമയം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസ്. ചെന്നിത്തല നിയമസഭയെ അവഹേളിച്ചു എന്ന് കാണിച്ച് സി പി എം എം എൽ എ ഐ ബി സതീഷാണ് സ്പീക്കർക്ക് നോട്ടീസ് നൽകിയത്. മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ ചെന്നിത്തല സ്പീക്കർക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ്. പ്രതിപക്ഷ നേതാക്കൾക്ക് എതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിന് സ്പീക്കറുടെ അനുമതി വന്നതിന് പിന്നാലെ നടത്തിയ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയായിരുന്നു ചെന്നിത്തലയുടെ പരാമർശങ്ങൾ. സ്പീക്കർ രാഷ്ട്രീയം കളിക്കുന്നു എന്നും സ്പീക്കർ മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന പാവം മാത്രമാണ് എന്നടക്കമുള്ള പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഈ പരാമർശങ്ങൾ സഭയോടുള്ള അവഹേളനവും സ്പീക്കർ എന്ന പദവിയെ അപമാനിക്കുന്നതിനും തുല്യമാണ്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ സഭയോടുള്ള അനാദരവായി കണക്കിലെടുത്ത് അവകാശ ലംഘനത്തിന് നടപടികൾ സ്വീകരിക്കണമെന്നാണ് അവകാശപ്പെട്ടാണ് എം എൽ എ സ്പീക്കർക്ക് നോട്ടീസ് നൽകിയത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.